We all come from Goddess. Goddess ഇവിടെ പ്രകൃതിയാണ്. Unto her we shall return like a drop of rain flowing to the ocean. പ്രകൃതിയിൽ നിന്ന് തുടങ്ങി പ്രകൃതിയിൽ തന്നെ അവസാനിക്കുന്നു. ഒരു പാഗൻ ഫോക്ക് ഗാനമാണിത്. ഇന്നലെ മാർച്ച് 14 ലോക പുഴ ദിനമായി ആചരിക്കുന്നു. പുഴയ്ക്ക് വേണ്ടി ജീവിച്ച് പുഴയ്ക്ക് വേണ്ടി മരിച്ച ലത എന്ന സ്ത്രീയെ ഓർമ്മിച്ചുകൊണ്ട് ഉള്ളടക്കം ആരംഭിക്കാം. എല്ലാവർക്കും സ്വാഗതം. കടുവകളെ സംരക്ഷിക്കുന്ന ജോലി ചെയ്യണമെന്ന് ആഗ്രഹിച്ച പെൺകുട്ടി ലത എ എന്ന ലത അനന്ത. പാട്ടുപാടുന്ന, കഥകൾ വായിക്കുന്ന, ചിത്രം വരയ്ക്കുന്ന, പ്രസംഗം പറയുന്ന, പൂച്ചകളെ വളർത്തിയ പെൺകുട്ടി ലത എന്ന പുഴ. അവരുടെ ചില വിചാരങ്ങളിലേക്ക്. നീർത്തട പരിപാലനം സമൂഹത്തിന് വേണ്ടിയുള്ളതാണ്, കുടുംബത്തിന് വേണ്ടിയുള്ളതല്ല. ഓരോ മലഞ്ചെരുവിലൂടെയും ഒഴുകി വരുന്ന വെള്ളം ശേഖരിക്കപ്പെടുമ്പോൾ ഒരു നീർച്ചാലുണ്ടാകുന്നു. അത്തരം അസംഖ്യം നീർച്ചാലുകൾ ചേരുമ്പോൾ ഒരു കൈവഴി ഉണ്ടാകുന്നു. ഓരോ കൈവഴിയും ചേർന്നാണ് ഒരു പുഴയുണ്ടാകുന്നത്. നീർച്ചാലുകളുടെ ഒരു വലിയ രൂപമാണ് പുഴ. കേരളത്തിലെ പുഴകൾ ഉത്ഭവിക്കുന്നത് പശ്ചിമഘട്ടത്തിൽ നിന്നും ഇടനാടൻ ചെങ്കൽക്കുന്നുകളിൽ നിന്നുമാണ്. ശുദ്ധജല വാഹിനികളാണ് പുഴകൾ. പലതരം ആവാസ വ്യവസ്ഥകളെ ബന്ധിപ്പിച്ചുകൊണ്ട് കാട് മുതൽ കടൽ വരെ, ഉത്ഭവം മുതൽ പതനം വരെ ഒരു പുഴ ഒഴുകുന്നു. എല്ലാ പുഴകളും കടലിൽ എത്തിച്ചേരുന്നില്ല. 4-5 പുഴകൾ വേമ്പനാട്ടുകായലിൽ എത്തിച്ചേരും. പമ്പ, പെരിയാർ, മീനച്ചിൽ, മണിമല, ചാലക്കുടി ഇവയൊന്നും നേരിട്ട് കടലിൽ എത്തിച്ചേരുന്നില്ല. കറാച്ചി നഗരം നിൽക്കുന്നത് സിന്ധുവിൻ്റെ ഡെൽറ്റയിലാണ്. കെയ്റോ നഗരം നൈൽ നദിയുടെയും. ഇപ്പോൾ ഡെൽറ്റയില്ല, സിറ്റിയുണ്ട്. പുഴയിലൂടെ വെള്ളം മാത്രമല്ല ഒഴുകുന്നത്, ധാതുക്കൾ, ലവണങ്ങൾ, മണ്ണ്, മണൽ എന്നിവ അറ്റം വരെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വെള്ളത്തിൻ്റെ കൂടെ നാഗരികതയുടെ സകലമാന വിസർജ്യങ്ങളും പ്ലാസ്റ്റിക്കുകളും കൂടെ ഒഴുകുന്നു. മരം വെട്ടിയാലും കിളിർക്കാനുള്ള ശ്രമം നടത്തും എന്ന് പറഞ്ഞതുപോലെയാണ് ഓരോ പുഴയും. എത്ര നശിപ്പിച്ചാലും പുഴ ഒഴുകാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കും. കഴിഞ്ഞ പ്രളയകാലങ്ങളിൽ മൂടപ്പെട്ട ഓരോ നീർച്ചാലും വീണ്ടും ഒഴുകി. പുഴ കാത്തിരിക്കുകയാണ്. പ്രതീക്ഷ കൈവിടുന്നില്ല, ഒഴുകാനുള്ള പ്രതീക്ഷ.